നമസ്കാരം. ഗ്രഹങ്ങൾ സൂര്യനോടടുക്കുമ്പം മൗഢ്യം വരും. മൗഢ്യമുള്ള ഗ്രഹം ദുർബലനാണ്. എന്നാൽ വക്രം തുടങ്ങിയാൽ യൗവനാവസ്ഥയാണ്. അവിടം കൊണ്ട് സമൃദ്ധി ആരംഭിക്കുന്നു. സന്തോഷം കൂടെയുണ്ടാകുന്നു. പഴിചാരിയും കുശുമ്പ് പറഞ്ഞും ഒറ്റപ്പെടുത്തിയും കുതന്ത്രങ്ങൾ മെനഞ്ഞവരും അന്താളിച്ചു നിൽക്കുന്നതായി കാണുവാൻ സാധിക്കും. ഇവരുടെ വളർച്ചയും നേട്ടവും കണ്ട് അവർ അന്താളിച്ചു തന്നെ നിൽക്കും. സഹിക്കില്ല അവർക്ക്. അസൂയയാണ്. ഇനി സമൃദ്ധിയുടെ കാലഘട്ടമാണ്. സന്തോഷത്തിൻ്റെ കാലഘട്ടമാണ്. ഇവർക്കിനി ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത പല നല്ല കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നു. ഇന്നിവിടെ പറയുന്നത് ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ചാണ്. കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ കേരള ബമ്പർ നറുക്കെടുപ്പാണ്. ഓണം ബമ്പർ. ഈ ഓണം ബമ്പറിന് വേണ്ടി നമ്മളിൽ പലരും കാത്തിരിക്കുന്നുണ്ട്. ഒരു പ്രൈസ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗതിയും പരഗതിയുമില്ലാത്ത പലരെയും വളരെയേറെ സമ്പന്നതയിലേക്ക് എത്തിച്ചത് നമ്മുടെ ഭാഗ്യക്കുറികൾ തന്നെയാണ്. അത് നമ്മുടെ നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും ഒരു ലോട്ടറി അടിക്കുവാൻ വേണ്ടിയിട്ട്, ആ ഒരു ഭാഗ്യക്കുറി നമുക്ക് ലഭ്യമാകുവാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളില്ല. ഓരോ ലോട്ടറി എടുക്കുമ്പോഴും നമുക്ക് അതൊന്ന് അടിച്ച് കിട്ടണമേ, എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നടക്കണമേ, എനിക്കൊരു ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും വരാതെ ഇനിയുള്ള കാലമെങ്കിലും കുറച്ച് സ്വസ്ഥമായും സമാധാനമായും അല്പം പണം ചിലവഴിച്ചും ജീവിക്കാനുള്ള വക തരണേ എന്നുള്ള ലക്ഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ മനസ്സിൽ സ്വപ്നം കണ്ടുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഓണം ബമ്പറും അതുപോലെ തന്നെ പല ലോട്ടറി ടിക്കറ്റുകളും എടുക്കുന്നത്. ഇന്നിവിടെ പറയുന്നത് 1, 2, 3 സ്ഥാനങ്ങൾ, അതല്ലെങ്കിൽ 1, 2, 3 സമ്മാനങ്ങൾ ഇവർക്ക് തന്നെ അടിക്കും. 1, 2, 3 സമ്മാനങ്ങൾ ഇവർക്ക് ലഭിക്കും. പ്രവചനം തെറ്റാറില്ല. തീർച്ചയായും അത് തന്നെ സംഭവിക്കും. ദേവി കാലത്തിൻ്റെ അതിദേവതയാണ്. അതുകൊണ്ട് തന്നെയാണ് ദേവിയെ കാളി എന്ന് പറയുന്നതും. കാളിയുടെ അനുഗ്രഹം ഇവർക്കുണ്ടാകും. എല്ലാ രീതിയിലും സമൃദ്ധി ഇവർക്ക് വന്നു ചേരും. ഓണം ബമ്പർ ഇവർക്ക് തന്നെ അടിക്കും. 9 നക്ഷത്ര ജാതകർക്ക് വളരെയേറെ ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഗ്രഹങ്ങൾ സൂര്യനോടടുക്കുമ്പോൾ മൗഢ്യം വരും. മൗഢ്യമുള്ള ഗ്രഹം ദുർബലനാണ്. എന്നാൽ വക്രം തുടങ്ങിയാൽ യൗവനാവസ്ഥയാണ്. അവിടം കൊണ്ട് സമൃദ്ധി ഉണ്ടാകുന്നു, സന്തോഷമുണ്ടാകുന്നു, ധനമുണ്ടാകുന്നു, വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരുന്നു, കാറ് വാങ്ങുവാനുള്ള യോഗം വന്നു ചേരുന്നു, ഭാഗ്യക്കുറി അടിക്കുന്നു. അങ്ങനെ പല രീതിയിലും പല നേട്ടങ്ങളും വന്നു ചേരും. പഴിചാരിയവരും ഒറ്റപ്പെടുത്തിയവരും കുതന്ത്രങ്ങൾ മെനഞ്ഞവരും അന്താളിച്ചു നിൽക്കും. ഇനി ഇവരുടെ വളർച്ചയുടെ കാലഘട്ടം. നേട്ടങ്ങൾ കണ്ട് അത്ഭുതപ്പെടാനേ പലർക്കും കഴിയുകയുള്ളൂ. ദേവി കാലത്തിൻ്റെ അതിദേവതയാണ്. ഇവിടെ ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളം ഇവർക്ക് വന്നു ചേരും. ഉറപ്പായ കാര്യമാണ്. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങൾ എഴുതുന്ന ഓരോ കമൻറ്റും ഒരു വെള്ള പേപ്പറിൽ ഞാൻ എഴുതി വെക്കാറുണ്ട്. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഐശ്വര്യം വന്നു ചേരുവാൻ പതിവ് പൂജാ ദിനങ്ങളിലും പ്രത്യേകിച്ച് വെള്ളി ചൊവ്വ ദിനങ്ങളിലെ പ്രത്യേക പൂജാ സമയത്തും പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്നു എന്നറിയുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് നന്മ വന്നു ചേരും. നിങ്ങളുടെ ഭാഗ്യ നമ്പരും നിങ്ങൾ ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചും ഇന്നത്തെ വീഡിയോയിലൂടെ പറയാം. ആദ്യത്തെ ഭാഗ്യ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. ദേവീഭക്തരായ അശ്വതി നക്ഷത്ര ജാതകർ അമ്മേ നാരായണ എന്നൊന്നു കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ഇവരുടെ ഭാഗ്യ നമ്പർ 3 ദേവിക്ക് ശർക്കര പായസം നടത്തി പ്രാർത്ഥിക്കുക. ദേവി എന്ന് പറഞ്ഞത് ഭദ്രകാളിക്ക് ശർക്കര പായസം നേതിച്ച് പ്രാർത്ഥന നടത്തുക. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം ഏറെയുള്ള സമയമാണ്. നേട്ടത്തിലേക്ക് പോകുന്ന സമയമാണ്. ഉയർച്ചയിലേക്ക് പോകുന്ന സമയമാണ്. 3 എന്നത് ഇപ്പോഴത്തെ അവരുടെ ഭാഗ്യ നമ്പർ തന്നെയാണ്. ദേവിക്ക് ശർക്കര പായസം നേതിച്ച് പ്രാർത്ഥന നടത്തുക. തീർച്ചയായും വലിയ വലിയ സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. 7 ഇവരുടെ ഭാഗ്യ നമ്പർ. സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. തീർച്ചയായും വലിയ ഭാഗ്യങ്ങൾ ഇവരെ തേടി വരും.
ഉറപ്പായ കാര്യമാണ്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. 9 ഇവരുടെ ഭാഗ്യ നമ്പർ. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി നടത്തുക. തീർച്ചയായും വലിയ ഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ വന്നു ചേരും. ഉറപ്പായ കാര്യമാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. 1 ഭാഗ്യ നമ്പർ. ശിവക്ഷേത്ര ദർശനം നടത്തുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ ഭാഗ്യം ഇവരെ തേടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒത്തിരി സൗഭാഗ്യത്തിലേക്ക് പോകും, ഒത്തിരി നേട്ടത്തിലേക്ക് പോകും. അത്രയേറെ നല്ല സമയമാണ് ഈ നക്ഷത്ര ജാതകർക്ക്. അടുത്ത നക്ഷത്രം പുണർതമാണ്. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, പ്രാർത്ഥന നടത്തുക. 5 ഭാഗ്യ നമ്പർ. ഞാൻ കണക്ക് കൂട്ടിയതിൽ എനിക്ക് കിട്ടിയ നമ്പർ 5 പുണർതം നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, പ്രാർത്ഥന നടത്തുക, വഴിപാടുകൾ അർപ്പിക്കുക. അടുത്ത നക്ഷത്രം ആയില്യമാണ്. 7 ഭാഗ്യ നമ്പർ. സർപ്പക്കാവിൽ പോകുക. അവിടെ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. 7 ഭാഗ്യ നമ്പർ. അടുത്ത നക്ഷത്രം വിശാഖമാണ്. 3 ഭാഗ്യ നമ്പർ. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. ഭാഗ്യത്തിൻ്റെ നാളുകളാണ്, ഉയർച്ചയുടെ നാളുകളാണ്. വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. 2 ഭാഗ്യ നമ്പർ. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പാലഭിഷേകം നടത്തുക, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. 1, 2, 3 പ്രൈസുകളിൽ ഏതെങ്കിലുമൊക്കെ ചതയ നക്ഷത്ര ജാതകർക്ക് അടിക്കുവാനുള്ള ചാൻസ് കൂടുതലായി ഞാൻ കാണുന്നു. അടുത്ത നക്ഷത്രം രേവതിയാണ്. 1 ഭാഗ്യ നമ്പർ. പാൽപ്പായസം നടത്തുക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ. ഒരുപാട് സൗഭാഗ്യങ്ങളിലേക്കും നേട്ടത്തിലേക്ക് പോകും. ഈ 9 നക്ഷത്ര ജാതകർക്ക് തീർച്ചയായും വലിയൊരു ഭാഗ്യത്തിൻ്റെ സമയമാണ്. 1, 2, 3 എന്നീ പ്രൈസുകളിൽ ഏതെങ്കിലും ഒന്ന് ഈ നക്ഷത്ര ജാതകർക്ക് അടിക്കുവാനുള്ള സാഹചര്യം ഞാൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് 9 നക്ഷത്ര ജാതകർ കൂടിയുണ്ട്. ഒരുപക്ഷെ ഈ നക്ഷത്ര ജാതകർക്ക് അടിച്ചില്ല എങ്കിൽ തീർച്ചയായും ഇവർ തന്നെയായിരിക്കും അതിലൊരു ഭാഗ്യശാലി. ആ നക്ഷത്ര ജാതകർ ഇവരാണ്. ഭരണിക്ക് നേട്ടമാണ്, സമയം നല്ലതാണ്. അടുത്ത നക്ഷത്രം മകയിരം. ഉയർച്ചയാണ്, പദവികൾ ധാരാളം വരും, ധനം ധാരാളം സമ്പാദിക്കുവാൻ കഴിയും. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്ര ജാതകർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്, സമയം അനുകൂലമാണ്. അടുത്ത നക്ഷത്രം മഖമാണ്. ഉയർച്ചയാണ്, നേട്ടമാണ്, ഭാഗ്യമാണ്. തൊട്ടടുത്ത നക്ഷത്രം ഉത്രമാണ്. ഭാഗ്യശാലികളാണ്, ഉയർച്ചയുണ്ടാകുന്നവരാണ്, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറുന്നവരാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. നേട്ടം ഒരുപാട് ഉണ്ടാക്കുന്നവരാണ്, ദാനശീലരായ ഇവർക്കും ഭാഗ്യമാണ്. വിശാഖ നക്ഷത്ര ജാതകർക്കും നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും, ഭാഗ്യം ഒരുപാട് വന്നു ചേരും, ഉയർച്ചയാണ്. തൊട്ടടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം അവിട്ടമാണ്, ഭാഗ്യമാണ്. ആ നക്ഷത്ര ജാതകരെ ഒരുപാട് പദവികൾ അലങ്കരിക്കുന്ന, ധനം ധാരാളം വന്നു ചേരുന്ന ഒന്നുകൂടി പരിചയപ്പെടുത്താം. അശ്വതി ഭാഗ്യ നമ്പർ 3. ദേവിക്ക് ശർക്കര പായസം നടത്തുക. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. 7 ഭാഗ്യ നമ്പർ. സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകം നടത്തുക. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. 9 ഭാഗ്യ നമ്പർ. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി നടത്തുക. 4 നക്ഷത്രം തിരുവാതിരയാണ്. ശിവക്ഷേത്ര ദർശനം നടത്തുക. 5 നക്ഷത്രം പുണർത്തമാണ്. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. 5 ഭാഗ്യ നമ്പർ. തിരുവാതിര നക്ഷത്രത്തിൻ്റെ ഭാഗ്യ നമ്പർ 1. ആയില്യം നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ 7. സർപ്പക്കാവിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ 3. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തുക. ചതയ നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ 2. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. രേവതി നക്ഷത്ര ജാതകർ 1 ഭാഗ്യ നമ്പർ. പാൽപ്പായസം നടത്തുക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ. മറ്റ് മതസ്ഥർ അവരവരുടെ വിശ്വാസമനുസരിച്ചുള്ള ദേവാലയങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവർക്ക് ഒരുപാട് ഉയർച്ച വന്നു ചേരുവാൻ കാരണമാകും. അതുപോലെ തന്നെ ഭരണി, മകയിരം, പൂയം, മകം, ഉത്രം, ചിത്തിര, വിശാഖം, ഉത്രാടം, അവിട്ടം എന്നീ നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്. ഈ നക്ഷത്ര ജാതകരും അവരവർ വിശ്വസിക്കുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നതും കുടുംബക്ഷേത്രത്തിൽ പോകുന്നതും അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ ഒക്കെ നടത്തുന്നതും ഇവർക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ, നേട്ടങ്ങൾ വന്നു ചേരുവാൻ, ജീവിതം വലിയ നിലയിൽ എത്തുവാൻ കാരണമാകും. തീർച്ചയായും നിങ്ങൾ ഉറപ്പിച്ചു, ഈ ഒരു നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം ഏറെയാണ്.
ഇവർക്കായിരിക്കും 1ാം സ്ഥാനവും 2ാം സ്ഥാനവും 3ാം സ്ഥാനവും ഒക്കെ കിട്ടുക. തീർച്ചയായും ഇവർ അഭിവൃദ്ധിയിൽ പോകും, നേട്ടത്തിലേക്ക് പോകും. ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു ഉയർച്ച ആ പണം കൊണ്ട് ഇവർ ചിലവഴിച്ച് നല്ല ഉയർച്ചയിലെത്തും, നേട്ടത്തിലേക്ക് പോകും എന്നത് ഉറപ്പുള്ള കാര്യമാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.